Nemum kak and avatan in Nemum, the ticking of the Nenitipik in the Arimadi Kurchana top tenil ini, Urivashata, Nugdivirimanam, Kutanam, Nugdivatapatayanam Sarkar, Pudia Pathadilavishkarikimbol, Marvashata, Vanjin Nugdivakupile, Una the Udiogusentane, Nugdivatipina, Otasha Chinavana, Velipatalana, Vanjin Nugdivakupile, Intelligence Vipagam, Viapar Sabangal Redija, Lectional de Vitupanatialam, Viapari, Randelection Dupa Fisarachal, Case Edkaranana, Vanjin Nugdivakup Commissioner Rater, Hussis and the Shaman Kantalamai, Kuchilanum Senior Report. Prasad top 10 of Pumunda Prasad Lake Pumba Prasad Ayara Kirpotagana Sarkar Uttarivin Pagaram Vanijin Nigdupu Commissioner Paul Antony gmail.com in Nula Email Sandeshamayana Nigdi Vetipin Otashi in the Circular Deputy Commissioner Mark Levichadu Inspection Narthi Tatipu and Dubichel Verdevan Arkum Adigaramil and Nartana Vanijin Nigdupil the new Dostrabarinadu Sarkar Nayatum Korchamatra Nigdi Levikinadu Sorna Vyabar Magri in Nanan Danagari of Upmandra than Nepalatum Avartichirno Compounding the year can Sorna Via Barilk, Sarkar Palazama Theatre in Tikurtum, Sakari can Tayara the Via Baril Stavanagan, Intelligence Udiosa Radi in the Enal, Radi Lechangal Deo, Codigal Deo, Tatipaganda Theorem, Via Bari Udnage and the Paramavati compounding to Yaya, Rendel Chendu Badakan Tayarayel, Udiosa Kesar Kazan Nanapudi name, Raid Narthi, Tatipagandati, Kesar Talp, Prayer Akamula Tugil, Endangalum Korovitan Matrame, Commissioner Kadiarmulu. Commissioner de email Sandesham which Kesar Kada Vital, Pinid Audiosanav, Auditing Kutakar Navga, Adunda the Ne, Commissioner de email Sandeshatur, Yangane Pradirkam and Aria de Koranguian, Vanij Nidupil Diosar, G. Sanikara, Isamith, the Nebentapato Diogoster, Nigudivetipino Tashtino, Iteratula, Vahi the Debutal Nigdivarimanate, E. the Taratilana, Bathikiga. Sopna Tricham, E. Varsham Urivate, Sambati Varsham, Avsanikara, I don't either in the Namu Nature Prestam Urivate, E. Varshat Nigiramante Karim, Badikio, Namkaria, Aitla, Ingilum, Varim Varshangal, E. Sambong, Tudegi Anangil, either went to the Keratle, Nigiramantan, Doshamaitan, Boykiga, Varatatil, Vanijan, Idiopile, Intelligence Vibatan, Upper Saktakamagan, Utravanitan, Arkin, Radial Endri and the Chodimane, Yarthu Sangal, Vanijan, Opile, Intelligence. Raid Narthi Kutan Kanda Thierma, Kesar Kamata Rasta, Udioster Kanu, Adwaltene, Udioster Kesarka, the Vitala, auditing AG, auditing Udiostan, Vyabar Stavan Kundi, Otash, Chedu, Tunula, Nerekan, Udiostan, Utekan, Kandatanulum, Urivashundi, Idu Udioster, Commissioner de Utrevene, Commissioner de Sandeshete, Pindurano, Tangalda, Nelvin Pun and Bishni on the Engan and Erdnam, Indulashi Corpum, Thirchem, Vanijin. The author can do. Etum Pradamata and Mandri Kainu single air car, if Erdoman Sarkar Adiyar Mate Session and Mandri Wilson Vanijan Nigdu the Oster Day, Megala Samuel Langlum, Torno, Oro Presentum, Danagari Open Mandri Doctor Thomas Isaac Parnian, Namke Etum Gudal, Etum Coronia Verimanam, Kerala, Samsan Sarkar, Etum Coronia Nigdi Arkin, Sorna Viabari Ran, Valade, Karsina Matina Deum Parnianu, and Ali Adta Galtana Itani, Uther Verangim, Kainu some Colletan. Etimali Udahanaman, Colatur Jewelry Radi in Samaitan of Intelligence to the Author Kargam, Mardiki Marco Perikilikan by Sambunda either Vanijan in the Ople, Intelligence Vivat Ludios today, Manovir and then Tharakan, Edakin, Itram Sambal Torno Pugan in Turchay, Namade, Etumudal Namkaram, Etumudal Kalatil Vyabar and Sona Vyabar Megilan, Etumul Terkulum, Adultane, Villa Vardichurum, Sona Vyabar Megilan, A Megilan Nanipol Kalasani, Etum Koranya Nigdi Katanol was to the end. Either Mandri. മനസ്സിലാക്കി ട്ടും പക്ഷേ ഉദ്യോഗസ്ഥരാണ് എന്ന് തെറ്റി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളാണ് ഈ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത് സ്വപ്ന നന്ദി പ്രസാദ് നികുതി വെട്ടിച്ചതിന് ഉദ്യോഗസ്ഥന്റെ വിരൽ മുറിച്ചുവിട്ട ദിവാൻ ഭരിച്ച നാട് ടോപ് 10 ഇന്നലെ പുറത്തു കൊണ്ടുവന്ന ഒരു റിപ്പോർട്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന പകലാണ് കടന്നുപോകുന്നത് നികുതി വെട്ടിപ്പ് നടത്തുന്ന സ്വർണ്ണ വ്യാപാരികൾക്കെതിരെ 2 ലക്ഷം രൂപ ഫീസ് അടച്ചാൽ കേസെടുക്കരുതെന്ന് വകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ നിർദ്ദേശം നൽകിയതിനെ പറ്റിയുള്ള കൊച്ചി സീനിയർ റിപ്പോർട്ടർ ജി പ്രസാദ് കുമാറിന്റേതായിരുന്നു ആ റിപ്പോർട്ട് എന്നാൽ ഇങ്ങനെയൊരു നിർദ്ദേശം താൻ നൽകിയതാണെന്ന വെളിപ്പെടുത്തലുമായി ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് സ്വമേധയാ മുന്നോട്ട് വന്നതോടെ ഈ പ്രശ്നം സജീവ ചർച്ചാ വിഷയമായി തീർത്തും നിയമവിധേയമായാണ് ഈ നടപടിയെന്നും നികുതി പിരിവ് കൂട്ടാനായിരുന്നു ഈ നിർദ്ദേശമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ബി ടി എൽ കുമാർ Top and Nopomunda, Opum, Nigudi Vagup and Narabadi, Vad Niamatrulanam, Idil Jolerical Niama Vidamai, Unum Chain in the Lion of Vistiger no Mai, Kodikote, Sonavia Parigal de Pruntia, Ramohan Kamatum, Studio at the Cochi Studio Elitunda, Kuda, the Randelection Duba Arak in the Varim, Nigudi Pedavilla, the Urukan Varim, Ore Tatilakana, Vigala Niamat in the Apaga Chundikati, Nigudi with the Kanji Sadish Kumar, Cochilum, Top and Nopomunda, our Lake Pum, Mantri Vakagal Stratia.
ഈ കടകളിൽ ബില്ല് നോക്കി നികുതി പിരിക്കാനും ബില്ലെഴുതിയില്ലെങ്കിൽ ശിക്ഷിക്കാനും ഒക്കെ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഈ കടകളിലൊക്കെ നിരന്തരം ഇടപെടുകയും അതിൻ്റെ പ്രശ്നങ്ങളും ബഹളങ്ങളും ഒക്കെ ശാശ്വതമായിട്ടുണ്ടാവും, ഒഴിവാക്കാൻ പറ്റത്തില്ല. ഈ പിരിക്കാൻ പോകുന്നവരും ശരിയായ രീതിയിൽ പെരുമാറണമെന്നില്ല, നമുക്ക് നാട് നമുക്കറിയാവുന്നു. അതുകൊണ്ട് ഞാൻ വെച്ച നിർദ്ദേശം, ഏതായാലും 1% നികുതി തന്നാൽ 100 കിട്ടണമല്ലോ, 100 കോടി രൂപ. ആ 100 കോടി രൂപ സർക്കാരിന് കിട്ടാൻ പറ്റും എന്ന് ഉറപ്പു വരുത്തുന്ന ഒരു കോമ്പൗണ്ടിങ് ഫോമില്ല. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാനായി തിരുവനന്തപുരത്ത് നിന്നും ബി ടി എൽ കുമാർ നമ്മോടൊപ്പം ഉണ്ട്. ഒപ്പം കോഴിക്കോട് നിന്നും രാംമോഹൻ കമ്മത്തും കൊച്ചിയിൽ നിന്നും ശ്രീ ജി സതീഷ് കുമാറും നമ്മോടൊപ്പം ഉണ്ട്. ബി ടിയിലേക്ക് പോകാം. ബി ടി, ഈ നികുതി വെട്ടിപ്പ് നടത്തുന്ന സ്വർണ്ണ വ്യാപാരികൾക്കെതിരെ 2 ലക്ഷം രൂപ ഫീസ് അടച്ചാൽ കേസെടുക്കരുതെന്നത് വകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ നിർദ്ദേശം നൽകിയതായാണ് കൊച്ചിയിൽ നിന്നും സീനിയർ റിപ്പോർട്ടർ ജി പ്രസാദ് കുമാർ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ താൻ തന്നെയാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയതെന്ന് ധനമന്ത്രി തോമസ് ഐസക് ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്ത് വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്? ശ്രീജ, ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ മന്ത്രി ചാനലിൻ്റെ പേരെടുത്ത് പറയാതെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിനെ പരാമർശിച്ച് സംസാരിച്ചു. 10,000 മുതൽ 15,000 വരെ കോടി രൂപയാണ് പ്രതിവർഷം സ്വർണ്ണ കടകൾ വഴിയുള്ള വ്യാപാരത്തിൽ നിന്ന് ലഭിക്കുന്ന ആകെ തുക. ഇതിൻ്റെ 1% നികുതി പിരിക്കാൻ സാധിച്ചാൽ അത് 100 കോടിയോളം രൂപ വരുമെന്ന് മന്ത്രി പറഞ്ഞു. ഇത് കഴിഞ്ഞ വർഷങ്ങളിൽ എന്നാൽ ഏറ്റവും പരമാവധി നികുതി ഈ മേഖലയിൽ നിന്ന് പിരിച്ചെടുത്തതായിട്ട് വളരെ തുച്ഛമായിട്ടുള്ള 25 കോടിയിൽ താഴെ വരുന്ന തുക മാത്രമാണ്. ഈ സാഹചര്യത്തിലാണ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു ഫോർമുല കൊണ്ടുവരാൻ താൻ നിർബന്ധിതനായത് എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഈ തരത്തിൽ നികുതി പിരിച്ചാൽ 1% നികുതി ലഭിച്ചാൽ പോലും ഇത്രമാത്രം കച്ചവടം നടക്കുമ്പോൾ 100 കോടി രൂപ സർക്കാരിന് നികുതി വരുമാനമായി ലഭിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോമ്പൗണ്ടിങ്, അതായത് എത്ര കച്ചവടം എത്ര നടന്നാലും 2 ലക്ഷം രൂപ കോമ്പൗണ്ടിങ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന സമ്പ്രദായമാണ് സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രി ഇതിന് പറഞ്ഞ ന്യായീകരണം പ്രധാനപ്പെട്ടത്, ഈ കഴിഞ്ഞ വർഷം 24 കോടി രൂപ നികുതി ഇനത്തിൽ സ്വർണ്ണക്കടകളിൽ നിന്ന് ലഭിച്ചെടുത്ത ഈ വർഷം ഈ കാലയളവിനുള്ളിൽ തന്നെ 70 കോടിയോളം രൂപ പിരിഞ്ഞു കിട്ടി, 100 കോടിയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ 100 കോടി ബാക്കി അവശേഷിക്കുന്ന തുക കൂടി പിരിച്ചെടുക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് സംസ്ഥാന വ്യാപകമായി സ്വർണ്ണക്കടകളിൽ റെയ്ഡ് നടത്തുന്നത്. റെയ്ഡ് നടത്തുക എന്ന് പറയുന്നത് അവരുടെ നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു തന്ത്രമായിട്ടല്ല, മറിച്ച് കോമ്പൗണ്ടിങ് ചാർജ് അവരെ കൊണ്ട് അടപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്വീകരിക്കുന്നത്. 2 ലക്ഷം രൂപ വീതം കൊടുത്താൽ എത്രമാത്രം നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കപ്പെട്ടാൽ പോലും മാർച്ച് മാസത്തിന് മുമ്പിലാണെങ്കിൽ അത്തരം വെട്ടിപ്പ് കണ്ടെത്തിയാലും അവരിൽ നിന്ന് പിഴ ഈടാക്കേണ്ടതില്ല, കോമ്പൗണ്ടിങ് ചാർജ് വാങ്ങി അവരെ ഒഴിവാക്കാം എന്ന നിർദ്ദേശം താനാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയതെന്നും മന്ത്രി സമ്മതിക്കുകയുണ്ടായി. ശ്രീജ, ബി ടി ദയവായി ലൈവിൽ തുടരുക. കോഴിക്കോട് നിന്നും സ്വർണ്ണ വ്യാപാരികളുടെ പ്രതിനിധിയായി ശ്രീ രാമോഹൻ കമ്മത് നമ്മോടൊപ്പമുണ്ട്. ശ്രീ രാമോഹൻ കമ്മത്, യഥാർത്ഥത്തിൽ സ്വർണ്ണ വ്യാപാരികൾ ഇത്തരം ഒരു നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ടോ? എന്താണ് താങ്കൾക്ക് ഇതേപ്പറ്റി പറയാനുള്ളത്? സ്വർണ്ണ വ്യാപാരികൾ ഈ പറയുന്ന രീതിയിലുള്ള നികുതി വെട്ടിപ്പൊന്നും നടത്തുന്നില്ല. യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ, നികുതി നിഷേധമാണ് നടക്കുന്നത്. പലപ്പോഴും ഉപഭോക്താവ് നികുതി നൽകുന്നില്ല. ഈ നൽകാത്ത നികുതി പോലും വ്യാപാരി സ്വന്തം കയ്യിൽ നിന്നും കൊടുക്കുകയാണ്. ഇനി 2 ലക്ഷം രൂപ കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് വളരെ തെറ്റിദ്ധാരണാജനകമാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു കടപരിശോധനയിൽ നികുതി വെട്ടിപ്പ് കണ്ടെത്തുകയാണെങ്കിൽ ആ വെട്ടിക്കാൻ വ്യാപാരി നടത്തുന്ന വെട്ടിപ്പ് ആരോപിക്കപ്പെടുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള തുക നികുതിയായിട്ടും അതിന് പുറമെ 2 ലക്ഷം രൂപ വരെ അങ്ങേ ആ വ്യാപാരിയിൽ നിന്നും ഈടാക്കാമെന്നും കേരള വാറ്റ് നിയമത്തിൽ വളരെ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. വാറ്റ് നിയമത്തിലെ 74-ാം വകുപ്പ് ഉപവകുപ്പ് 1A അനുസരിച്ച് 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാം. അതുമാത്രമാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. മന്ത്രി വ്യക്തമായ വേറെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇതിൽ വേറെ അഴിമതി എങ്ങനെ വരുന്നു എന്നുള്ളതും മനസ്സിലാവുന്നില്ല. നാട്ടിൽ നിലവിലുള്ള നിയമമനുസരിച്ച് പരമാവധി ഈടാക്കാവുന്ന 2 ലക്ഷം രൂപ ഈടാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ സ്വർണ്ണ വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു നിലപാടാവും? അതും അഴിമതി അതിലെങ്ങനെ വരുന്നു എന്നുള്ളത് ഒരിക്കലും മനസ്സിലാകുന്നില്ല. ശ്രീ രാമോഹൻ, ദയവായി ടോപ് ടെന്നിനൊപ്പം തുടരുക. കൊച്ചിയിൽ ശ്രീ ജി സതീഷ് കുമാർ, നികുതി കാര്യങ്ങളിൽ വിദഗ്ധനായ ശ്രീ ജി സതീഷ് കുമാർ നമ്മോടൊപ്പം ഉണ്ട്. സതീഷ് കുമാർ, നികുതി കൃത്യമായി അടക്കുന്ന വ്യാപാരിയെയും നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കപ്പെടുമ്പോൾ 2 ലക്ഷം രൂപ അടച്ച കേസിൽ നിന്ന് ഒഴിവാകുന്ന വ്യാപാരിയെയും എങ്ങനെ ഒരേ തട്ടിൽ കാണാനാവും? നികുതി വിദഗ്ധൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടെ കേരള വാറ്റ് നിയമത്തിലെ വകുപ്പ് 74 അനുസരിച്ചാണ് ഈ കോമ്പോസിഷൻ ഓഫ് ഒഫൻസസ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഏതൊരു വ്യാപാരിയും, സ്വർണ്ണ വ്യാപാരിയും മറ്റുള്ള വ്യാപാരികളും തമ്മിൽ യാതൊരു വിവേചനവും ഇല്ല. പക്ഷേ ഈ പ്രത്യേക ഒരു
നിർദ്ദേശം വഴി സ്വർണ വ്യാപാരികളെ മറ്റു വ്യാപാരികളിൽ നിന്നും വിഭിന്നമായിട്ട് കാണുന്നത് നിയമത്തിൻ്റെ തുല്യത എന്നുള്ള അടിസ്ഥാന തത്വത്തെ ലംഘിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ 74 വകുപ്പ് അനുസരിച്ചുള്ള കോമ്പോസിഷൻ പറയുന്നത് നികുതി വെട്ടിപ്പ് എത്ര തുകയാണെന്ന് കണ്ടെത്തിയാലും ആ തുക നികുതിയായും 500 rupees 2 lakh rupees ഇടയ്ക്കുള്ള തുക, അതായത് ഏറ്റവും അധികം ഈടാക്കാവുന്ന കോമ്പോസിഷൻ ഫീ 200,000 rupees മാത്രമാണ്. അപ്പോൾ ഈ സൗകര്യം മറ്റെല്ലാ വ്യാപാരികൾക്കും ആകുന്ന വിധത്തിൽ നടപ്പാക്കുകയാണെങ്കിൽ തുല്യത, നികുതി നീതിയുടെ തുല്യത എല്ലാവർക്കും ലഭ്യമാകുന്നതാണ്. ഇവിടെ മന്ത്രിയുടെ പ്രസ്താവനയും കമ്മീഷണറുടെ പ്രസ്താവനയും ഒക്കെ വിവാദമാകുന്നതിനുള്ള കാരണം ഈ തുല്യതയുടെ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ നോക്കുമ്പോഴാണ്. സ്വർണ വ്യാപാരികൾ കോമ്പൗണ്ടിങ് സിസ്റ്റം ഓഫ് അസസ്മെൻറ്റ് സെക്ഷൻ 8 അനുസരിച്ച് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇതേമാതിരിയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കണ്ടെത്തുകയാണെങ്കിൽ ഈ നികുതി നിർണയത്തിൽ വകുപ്പ് 8 അനുസരിച്ചുള്ള നിർണയം നടത്താൻ പാടില്ല എന്ന് മറ്റു വ്യാപാരികളെ പോലെ ഇവർക്കും ബാധകമാണെങ്കിൽ നീതിയുടെ തുല്യത എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നതാണ്. നമുക്ക് ശ്രീ രാമമോഹനിലേക്ക് ഒരിക്കൽ കൂടി പോകാം. ശ്രീ രാമമോഹൻ, സതീഷ് കുമാർ ഇപ്പോൾ പറയുന്നത് ഇത് സ്വർണ വ്യാപാരികൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണെന്നും മറ്റ് വ്യാപാരികളെ ഇതിൽ നിന്നും ഒഴിവാക്കി നിർത്തുകയാണെന്നുമാണ്. ഈ ഒരു ആനുകൂല്യം നൽകാത്തത് വ്യാപാരികളെ രണ്ട് തട്ടിലാക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതേപ്പറ്റി എന്താണ് പറയാനുള്ളത്? യഥാർത്ഥത്തിൽ വാറ്റ് നിയമത്തിൽ ഇത് എല്ലാ വ്യാപാരി മേഖലകൾക്കും ബാധകമാണ്. സ്വർണ വ്യാപാരികൾക്കെതിരെ വിവേചനപരമായിട്ടാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഉത്തരവിൻ്റെ പ്രാബല്യം സ്വർണ വ്യാപാരികൾക്കെതിരെ മാത്രമാണെങ്കിൽ അതെങ്ങനെ സ്വർണ വ്യാപാരികൾക്ക് അനുകൂലമാകും എന്ന് മനസ്സിലാകുന്നില്ല. അത് തീർത്തും ഞങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നടപടിയായിട്ടേ അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും അത് ഒരു അഴിമതിയായിട്ടും അതും സ്വർണ വ്യാപാരികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അഴിമതി ആയിട്ടും ഒരിക്കലും വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. നമുക്ക് ബി ടി അനിൽകുമാറിലേക്ക് തിരികെ എത്താം. അനിൽ, മന്ത്രിയും ഇന്ന് അതിഥിയായി എത്തിയവരും പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ ജി പ്രസാദ് കുമാർ നൽകിയ നമ്മളുടെ റിപ്പോർട്ടിനെ ശരിവെക്കുകയാണോ, എങ്ങനെ വിലയിരുത്തുന്നു? ഇവിടെ സ്വർണ വ്യാപാരിയായ ശ്രീ രാംമോഹൻ പറഞ്ഞ വാദത്തോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. മന്ത്രി പറഞ്ഞത് വാറ്റ് നിയമത്തിൻ്റെ വകുപ്പുകൾ അനുശാസിക്കുന്ന തരത്തിൽ കോമ്പൗണ്ടിങ് ചാർജ് ഈടാക്കാം എന്നല്ല, മറിച്ച് സ്വർണ വ്യാപാരികൾക്ക് മാത്രമായി അനുവദിക്കുന്ന ഒരു പ്രത്യേക പരിഗണന എന്ന നിലയ്ക്കാണ് മന്ത്രി അഭിപ്രായ പ്രകടനം നടത്തിയത്. അതുതന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രസാദ് കുമാറിൻ്റെ റിപ്പോർട്ടിലും ഏതാണ്ട് പറഞ്ഞിരുന്നത്. മന്ത്രി പറഞ്ഞ ഒരഭിപ്രായം ഒന്നുകൂടി ആവർത്തിക്കാം. അതായത് സ്വർണ വ്യാപാരികൾ അടയ്ക്കേണ്ട നികുതി എത്ര വലിയ ഒരു തുകയായിരുന്നാലും 200,000 rupees കോമ്പൗണ്ടിങ് ചാർജ് അടച്ചാൽ അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കും എന്ന തരത്തിലുള്ള വിശദമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമായ ഒരു പ്രഖ്യാപനമാണ് മന്ത്രി ഇന്നും നടത്തിയത്. അത് കാരണം ചില സത്യസന്ധരായിട്ടുള്ള സ്വർണ വ്യാപാരികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നും മന്ത്രി അടിവരയിട്ട് പറഞ്ഞു. അതായത് വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തുന്ന സ്വർണ വ്യാപാരികൾക്ക് കൂടി സഹായകരമാകുന്ന തരത്തിലുള്ള ഒരു കോമ്പൗണ്ടിങ് ചാർജാണ് മന്ത്രി മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. പ്രഖ്യാപിച്ചതും അതുതന്നെയാണ്. ഈ മാർഗത്തിലൂടെ പരമാവധി നികുതി അല്ലെങ്കിൽ 100 crore എന്ന ടാർജറ്റ് അച്ചീവ് ചെയ്യുക എന്ന ഉദ്ദേശം മാത്രമാണുള്ളത്. മൊത്തം സ്വർണ വ്യാപാര മേഖലയിൽ നിന്ന് വിൽക്കുന്ന അതിൽ നിന്ന് 1% നികുതിയായി ഈടാക്കുക എന്ന വിപുലമായ ഒരു ഉദ്ദേശമാണ് അതിൻ്റെ പിന്നിലെന്നും പറഞ്ഞു. എന്തായാലും നൈതികമായിട്ടുള്ള ഒരു അസമത്വം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മന്ത്രി നേരത്തെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ചാർട്ടേഡ് അക്കൗണ്ട് സതീഷ് കുമാർ വ്യക്തമാക്കിയതുപോലെ ഇത് വാസ്തവത്തിൽ എല്ലാ വ്യാപാരികൾക്കും ഒരേപോലെ ലഭ്യമാക്കുന്ന ഒരു നീതിയുടെ പ്രശ്നം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ നിയമങ്ങൾക്കും അതുപോലെ തന്നെ നൈതികതയ്ക്കും വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്, ഒരു ഉത്തരവാണ് മന്ത്രിയുടേതെന്ന് കഴിഞ്ഞ ദിവസത്തെ പ്രസാദിൻ്റെ റിപ്പോർട്ടിൽ എന്നതുപോലെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ശ്രീജ, വളരെ നന്ദി. ബി ടി അനിൽകുമാർ, ഒപ്പം ശ്രീ ജി സതീഷ് കുമാർ, ശ്രീ രാംമോഹൻ കമ്മത്ത് ഇരുവർക്കും ടോപ് ടെന്നോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി. ടോപ് ടെൻ മുന്നോട്ട് വെച്ച ഒരു സാമ്പത്തിക പ്രശ്നം കേരളം മറ്റൊരു ബജറ്റിന്റെ തലേന്ന് ചർച്ചാവിഷയമാക്കിയതിൽ ഞങ്ങൾക്ക് കൃതാർത്ഥതയുണ്ട്. പുതിയ ചില വീക്ഷണങ്ങളും കണ്ടെത്തലുകളും വെളിപ്പെടുത്തലുകളുമായി ഈ പ്രശ്നം സജീവ ചിന്തകൾക്കും വിശകലനങ്ങൾക്കും വഴിവെച്ചതിലും ഞങ്ങൾക്കുള്ള സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കട്ടെ. ഒരു പ്രശ്നം ജനസമക്ഷം കൊണ്ടുവരിക എന്ന മാധ്യമം